Good morning, children. In number, putti or padabagam padika one, Uri alla atti polikada. Ninkalargan kadistele. Alle. Number in the padika bona kadi de perana, vire kunyu. Ori bette, maha daidishalia or balan and diadno. Kunju and diadno avende paid. Ah, Uri salte, maha. എന്താണ് ധൈര്യശാലി എന്ത് ധൈര്യത്തോടെ നേരിടുന്ന കുട്ടി അവൻ്റെ പേരാണ് കുഞ്ചു അച്ഛനും അമ്മയും കാണാതെ ഒരു ദിവസം അവൻ വീടിന് തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് നടന്നു അപ്പം അവൻ്റെ വീടിൻ്റെ അടുത്ത് നിറച്ചും കാടാണ് അപ്പം അച്ഛനും അമ്മയും കാണാതെ എന്ത് ചെയ്തു അവൻ വീടിൻ്റെ തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് നടന്നു നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ അവൻ ഒരു മരത്തണലിൽ കണ്ട പാറയുടെ മുകളിൽ കയറിയിരുന്നു അവൻ അങ്ങനെ അമ്മ അച്ഛനോടും അമ്മയോടും പറയാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്ന് അവരെന്ത് ചെയ്തു മടുത്തു അല്ലേ അവന് വേഗം മടുത്തു അന്നേരം അവൻ എന്ത് ചെയ്തു അവിടെ കണ്ട ഒരു പാറയുടെ മുകളിൽ അവൻ എന്ത് ചെയ്തു കയറിയിരുന്നു കുറച്ച് വിശ്രമിച്ചിട്ട് പോവാമെന്ന് കരുതി കയറിയിരുന്നു അയ്യോ പാറ അനങ്ങുന്നു പെട്ടെന്ന് അവൻ നിലവിളിച്ചു അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ചു അപ്പം എന്താണ് പാറ അനങ്ങുന്നു പാറ അവനെയും കൊണ്ട് നടക്കാൻ തുടങ്ങി അങ്ങനെ കയറുന്ന പാറ അനങ്ങി അനങ്ങുന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു പാറ എന്ത് ചെയ്തു കുഞ്ചുവിനെയും കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കാൻ വേണ്ടി തുടങ്ങി അവൻ താഴോട്ട് നോക്കി അപ്പോഴാണ് അവൻ എന്ത് ചെയ്യുന്നത് താഴേക്ക് നോക്കുന്നത് അപ്പം താഴെ ആരാണ് താൻ കയറിയിരിക്കുന്നത് വലിയൊരു കൊമ്പനാനയുടെ പുറത്താണെന്ന് അപ്പോഴാണ് അവന് മനസ്സിലായത് ഇനി എന്തു ചെയ്യും അങ്ങനെ ആ വലിയ കാര്യത്തിന് ക്ഷീണിത അവശനൊക്കെ ആയി കഴിഞ്ഞ് അവന് പാറയുടെ പുറത്തൊക്കെ നല്ല സുഖമായിട്ട് ഇങ്ങനെ കയറി ഇരുന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു പെട്ടെന്ന് ആ പാറ ഇങ്ങനെ ഇളകാൻ തുടങ്ങി ഇളകി കഴിഞ്ഞാൽ എണീറ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു തുടങ്ങി അങ്ങനെ നടന്നു നടന്നു വന്ന് അവന് താഴേക്ക് നോക്കിയപ്പോൾ എന്താണ് അവനിരുന്നത് ആരുടെ പുറത്തായിരുന്നു പാറ പുറത്തായിരുന്നോ അല്ല അവനിരുന്നത് ആനയുടെ പുറത്തായിരുന്നു ഇനി എന്താ ചെയ്യുക എന്ന് അവൻ ചിന്തിച്ചു കുഞ്ചു ചിന്തിച്ചു ഇനി എന്താ ചെയ്യാം എന്ന് ചിന്തിച്ചു അവൻ കുനിഞ്ഞിരുന്ന് ആനയുടെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു അവൻ കുനിഞ്ഞിട്ട് ആനയുടെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു കൊടുത്തു ആനേ കൊമ്പൻ ആനേ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടാൽ ആനേ കൊമ്പൻ ആനേ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവിടണം കൊണ്ടുവിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും നിന്റെ കൊമ്പ് ഞാൻ പറിച്ചെടുക്കും ആനയുടെ ചെവി പറയാം ആനേ കൊമ്പനാനേ നീ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവിടണം വീട്ടിൽ കൊണ്ടുവിട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ എന്ത് മുറിച്ചെടുക്കും കൊമ്പ് മുറിച്ചെടുക്കും എന്ന് പറഞ്ഞു കുഞ്ഞുവിൻ്റെ ധൈര്യത്തിൽ കൊമ്പനാനയ്ക്ക് മതിപ്പ് തോന്നി കുഞ്ചു നല്ല ധൈര്യത്തോടെ ആയിരുന്നു ആനയോട് പറഞ്ഞത് അത് കണ്ടപ്പോ ആനയ്ക്ക് ഭയങ്കര മതിപ്പ് തോന്നി ആന കുഞ്ഞുവിനെയും കൊണ്ട് നേരെ അവന്റെ വീട്ടിലേക്ക് ചെന്തു ആന കുഞ്ഞുവിനെയും കൊണ്ട് എങ്ങോട്ടേക്കാ പോയത് അവന്റെ വീട്ടിലേക്ക് കൊണ്ടേ വിട്ടു നമ്മുടെ കുഞ്ചു ആനപ്പുറത്ത് കയറി വരുന്നേ അച്ഛനും അമ്മയും അനിയത്തിയും മാർത്ത് വിളിച്ചു അച്ഛനും അമ്മയും അനിയത്തിക്ക് ഇത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി എന്താണ് കുഞ്ചു നല്ല തടിമാളിനായ ആനയുടെ പുറത്ത് കയറിയിട്ട് അല്ലേ വരുന്നത് ആനയുടെ പുറത്ത് കയറിക്കൊണ്ട് തന്നെ വരുന്നത് അപ്പൊ ഇത് കണ്ടപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി അവര് ഒച്ചത്തിൽ നിലവിളിച്ചു ഇത് കേട്ട് നാട്ടുകാരെല്ലാവരും മൂടി കിട്ടി അവരുടെ ഒച്ചയും കൂകിവിളിയും ഒക്കെ കേട്ടിട്ട് നാട്ടുകാരൊക്കെ എന്ത് ചെയ്തു ഓടി വന്നു അവർ ഒരു പൂമാല ഉണ്ടാക്കി കുഞ്ഞുവിന്റെ കഴുത്തിലിട്ട് അവനെ സ്വീകരിച്ചു നാട്ടുകാരെല്ലാരും കൂടെ എന്ത് ചെയ്തു ഒരു പൂമാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുഞ്ഞുവിന്റെ കഴുത്തിൽ ധരിപ്പിച്ചു എന്നിട്ട് അവരെന്ത് ചെയ്തു അവനെ സ്വീകരിച്ചു ഓക്കെ അപ്പൊ എല്ലാവർക്കും കഥ ഇഷ്ടമായോ ഇഷ്ടമായോ നമുക്ക് ഈ കഥ ഒന്ന് വായിച്ചു നോക്കിയാലോ ഓക്കെ പാഠം 7 വീരൻ കുഞ്ഞു ഒരിടത്ത് മഹാധൈര്യശാലിയായ ഒരു ബാലൻ ഉണ്ടായിരുന്നു കുഞ്ഞു എന്നായിരുന്നു അവന്റെ പേര് അച്ഛനും അമ്മയും കാണാതെ ഒരു ദിവസം അവൻ വീടിന് തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് നടന്നു നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ അവൻ ഒരു മരത്തണലിൽ കണ്ട
പാറയുടെ മുകളിൽ കയറി കിടന്നു. അയ്യോ, പാറ അനങ്ങുന്നു. പാറ അവനെയും കൊണ്ട് നടക്കാൻ തുടങ്ങി. അവൻ താഴോട്ട് നോക്കി. താൻ കയറിയിരിക്കുന്നത് വലിയൊരു കൊമ്പനാന പുറത്താണെന്ന് അപ്പോഴാണ് അവന് മനസ്സിലായത്. ഇനി എന്ത് ചെയ്യും? അവൻ കുനിഞ്ഞിരുന്ന് ആനയുടെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു. ആനേ, കൊമ്പനാനേ, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവിടണം. ഇല്ലെങ്കിൽ നിന്റെ കൊമ്പ് ഞാൻ പറിച്ചെടുക്കും. കുഞ്ഞുവിൻ്റെ ധൈര്യത്തിൽ കൊമ്പനാനയ്ക്ക് മതിപ്പ് തോന്നി. ആന കുഞ്ചുവിനെയും കൊണ്ട് നേരെ അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. നമ്മുടെ കുഞ്ചു ആനപ്പുറത്ത് കയറി വരുന്നേ. അച്ഛനും അമ്മയും അനിയത്തിയും ആർത്തു വിളിച്ചു. ഇത് കേട്ട് നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. അവർ ഒരു പൂമാല ഉണ്ടാക്കി കുഞ്ചുവിൻ്റെ കഴുത്തിലിട്ട് അവനെ സ്വീകരിച്ചു. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായോ? കഥ എല്ലാവർക്കും മനസ്സിലായോ? നിങ്ങൾ ഈ കഥ ഒരു 3 പ്രാവശ്യം നിങ്ങളുടെ വീട്ടിലിരുന്ന് വായിക്കണം കേട്ടോ. വായിക്കില്ലേ? ഇനി മിസ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. എങ്ങനെയുള്ള കുട്ടിയായിരുന്നു കുഞ്ചു? കുഞ്ചു ഭയങ്കര ധൈര്യശാലിയായിരുന്നു അല്ലേ? ധൈര്യശാലിയായിരുന്നു കുഞ്ചു. പാറയാണെന്ന് കരുതി കുഞ്ചു കയറിയിരുന്നത് എവിടെയായിരുന്നു? എവിടെയാ കുഞ്ചു പാറയാണെന്ന് പറഞ്ഞ് കയറിയിരുന്നേ? ആനപ്പുറത്ത്. എന്തുകൊണ്ടാണ് കൊമ്പനാന കുഞ്ചുവിനെ ഉപദ്രവിക്കാതെ വീട്ടിൽ കൊണ്ടുചെന്ന് വിട്ടെന്തിനാ? എന്തുകൊണ്ടാണ് ഉപദ്രവിക്കാതെ? കുഞ്ചു ആനയുടെ ചെവിയിൽ എന്താ പറഞ്ഞേ? ആനേ, കൊമ്പനാനെ, നീ എന്നെ വീട്ടിൽ കൊണ്ടുവിടണം, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ കൊമ്പ് മുറിച്ചെടുക്കും അല്ലേ? പറിച്ചെടുക്കും എന്ന് പറഞ്ഞപ്പോൾ ആനയോട് കുഞ്ചു പറഞ്ഞ ആ ധൈര്യം അല്ലേ, ആ ധൈര്യത്തിൽ പറഞ്ഞത് ആനയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ആന കൊമ്പനാന കുഞ്ചുവിനെ ഉപദ്രവിക്കാതെ വീട്ടിൽ കൊണ്ട് ചെന്ന് വിട്ടത്. കുഞ്ചുവിനെ നാട്ടുകാർ സ്വീകരിച്ചത് എങ്ങനെ? എങ്ങനെ നാട്ടുകാരെല്ലാം കുഞ്ചുവിനെ സ്വീകരിച്ചേ? പൂമാലയിട്ടിട്ടാണ് കുഞ്ചുവിനെ നാട്ടുകാരെല്ലാവരും സ്വീകരിച്ചത് അല്ലേ. ഇനി മിസ് ഇന്നത്തെ ഹോംവർക്ക് തരികയാണ്, സംഭാഷണം എഴുതാം. തന്നെ വീട്ടിൽ കൊണ്ട് വിടണമെന്ന് കുഞ്ചു കൊമ്പനാനയോട് പറഞ്ഞു അല്ലേ. കുഞ്ചു ആരാണെന്നും വീട് എവിടെയാണെന്നും കൊമ്പനാനയ്ക്ക് അറിയില്ലല്ലോ. കൊമ്പനാനയ്ക്ക് അറിയോ കുഞ്ചുവിന്റെ വീട് എവിടെയാണെന്ന്? ഇല്ല. ഇതെല്ലാം അറിയാൻ കൊമ്പൻ കുഞ്ചുവിനോട് എന്തെല്ലാം ചോദിച്ചിരിക്കും? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവന്റെ വീട് അറിയാൻ വേണ്ടി കൊമ്പനാന കുഞ്ചുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക? കുഞ്ചു പറഞ്ഞ മറുപടികൾ എന്തൊക്കെയാവും? സംഭാഷണം എഴുതി നോക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? ആനയും കുഞ്ചും തമ്മിലുള്ള സംഭാഷണം എഴുതുക. എന്ന് വെച്ചാല് ആനയ്ക്ക് എന്ത് ചെയ്യണം? കുഞ്ഞുവിന്റെ വീട് അറിയില്ല. അപ്പം പോകുന്ന വഴിക്ക് എന്തൊക്കെ സംസാരിക്കാന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതെന്തൊക്കെ കാര്യങ്ങളാണെന്ന് നിങ്ങൾ ആനയും കുഞ്ചും തമ്മിലുള്ള സംഭാഷണം എഴുതി അത് നിങ്ങളുടെ മലയാളത്തിന്റെ നോട്ട്ബുക്കിൽ എഴുതാം. മലയാളത്തിന്റെ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് എന്ത് ചെയ്യണം? അതൊരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ മലയാളം ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. ഓക്കെ മിസ്, അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. ബൈ.